നമ്മൾ ഒരു റെസിപ്പിയുമായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു ചുമക്കുള്ള ഒരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ആടലോടക പൊടിയാണ്. അപ്പോൾ ആടലോടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആടലോടകം കൊണ്ട് ചുമക്ക് തന്നെ നമുക്ക് പല രീതിയിലും മരുന്നുണ്ടാക്കും. ഇപ്പോൾ ആടലോടകം നമ്മൾ വാട്ടിപ്പിഴിഞ്ഞ് ആ നീരിൽ തേൻ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ചുമ മാറുന്നതാണ്. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ നീരും നാടൻ കോഴിമുട്ടയുടെ വെള്ളയും ചേർത്ത് കഴിച്ചാലും വേവിച്ചിട്ട് കഴിച്ചാൽ നമുക്ക് ചുമ മാറി കിട്ടും. ഞാൻ കുറച്ചധികം ആടലോടകം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു മെത്തേഡ് ആണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ നമ്മളിതിന് എടുത്തിരിക്കുന്നത് ആടലോടകത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതിനൊരു കണക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അത്യാവശ്യം നല്ലോണം ഇലയുണ്ട്, അത്യാവശ്യം കുറേ ഇലയുണ്ട്. പിന്നെ അത് കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇലകൾ പൊട്ടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇലയുടെ ബാക്കിൽ എന്തെങ്കിലും എട്ടുകാലിയൊക്കെ കൂട്ടും. അപ്പോൾ അതൊക്കെ നന്നായി ഓരോ ഇലകളും എടുത്തിട്ട് വേണം നമ്മൾ കഴുകി വൃത്തിയാക്കാൻ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഒരു കാറ്റൊക്കെ വീശുമ്പോൾ അത്യാവശ്യം പൊട്ടിക്കുന്നു. അപ്പോൾ 2-3 പ്രാവശ്യം തന്നെ നമ്മൾ നന്നായി കഴുകി ഇതിൻ്റെ ബാക്കിലൊക്കെ എട്ടുകാലി ഉണ്ടോ അതൊക്കെ നോക്കി കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണത്. ഇനി നമ്മളിത് ഓരോന്നും എടുത്ത് നന്നായി തുടച്ച് ഇലയിലെ വെള്ളം എല്ലാം മാറ്റണം. കാരണം നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിലൊട്ടും വെള്ളം പാടില്ല. കാരണം നമുക്ക് കുറച്ച് ദിവസം സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഓരോ ഇല എടുത്തിട്ട് നന്നായി തുടച്ച് ഇതാക്കണം. അതുപോലെ തന്നെ ആടലോടകം പറയുകയാണെന്ന് വെച്ചെങ്കിൽ 2 തരത്തിലുള്ള ആടലോടകമുണ്ട്. വലിയ ആടലോടകമുണ്ട്, ചെറിയ ആടലോടകമുണ്ട്. നമുക്കിവിടെ വലിയ ആടലോടകത്തിന് ഗുണം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിനെക്കാട്ടും ഗുണമാണ് ചെറിയ ആടലോടകത്തിന്. ഇപ്പോൾ ചുമക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കും ചെറിയ ആടലോടകമാണ്. കിട്ടാൻ ഇതില്ലാച്ചെങ്കിൽ നമുക്ക് വലിയ ആടലോടകം ഉപയോഗിക്കും. ചെറിയ ആടലോടകത്തിൻ്റെ ഇല ഇതുപോലെ ചെറുതായിരിക്കും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വളമുള്ള സ്ഥലത്തൊക്കെയാണ് നിന്നിരുന്നത്. കാരണം ഇതിനൊക്കെ ഇലയ്ക്ക് ഇത്രയൊക്കെ വലിപ്പം കാണുന്നത്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ ഒരു കയ്പ്പ് രുചി, വല്ലാണ്ടുള്ള ഒരു കയ്പ്പ് രുചി കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1/2 ബൗള് അരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ 2 പിടി, അതാണ് ഒരു അളവ് എനിക്ക് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10-15 എണ്ണം. അതൊരു മരുന്നിൻ്റെ ഒരു ഇതിന് ചേർക്കാമെന്ന് മാത്രം. കാരണം ഒരുപാട് എരിവാകാൻ പാടില്ല, കാരണം കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ല. അപ്പോൾ എരിവായാൽ നമുക്ക് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കൽക്കണ്ടാണ്. അപ്പോൾ ഈ കൽക്കണ്ട നമ്മൾ കുടിക്കുന്ന സമയത്ത് മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഇടിച്ചതിന് ശേഷം മിക്സി ജാറിനകത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ജീരകവും അരിയും എല്ലാം ഒന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് തുടയ്ക്കാം. ഒരു തുണിയിൽ തുടച്ചെടുത്തതിന് ശേഷം വറുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി അരിയും ജീരകവും ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. നമ്മൾ അരി കഴുകിയിട്ട് നമുക്കിതൊരു കിച്ചൺ ടവലിലേക്ക് തുടച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ജീരകം നമ്മളിതുപോലെ ഒരു അരിപ്പയിൽ വെള്ളം കളഞ്ഞ് ഇതുപോലെ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ വറുത്ത് വരുമ്പോൾ ശരിയാവില്ല. അതല്ല നമുക്ക് കുറച്ച് നേരം ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയാലും മതി, കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വെള്ളം പോയി കിട്ടും. നമ്മൾ അരി തുടച്ച് വെച്ചു, അതുപോലെ തന്നെ ജീരകവും കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഇല എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഇലയും തുടച്ചെടുക്കാം കേട്ടോ. എല്ലാ ഇലയും ഇതുപോലെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് വറുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളിതെല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നിന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചധികം ഇതുപോലെ എടുത്തിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് വറുത്ത് കിട്ടുള്ളൂ. മൊത്തത്തിലായിട്ട് എടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് വറുത്ത് എടുക്കാൻ പറ്റില്ല. അത് കാരണമാണ് നമ്മളിതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ കടഭാഗമൊക്കെ നമ്മൾ വെട്ടിക്കളയണം. ഇത് നമുക്ക് ആവശ്യമില്ല, കാരണം ഇത് വറുത്ത് വരുമ്പോൾ കറക്റ്റ് ആവില്ല. ഈ ഇലയുടെ ഒരു കറക്റ്റ് വറവ് ഇതിന് വരില്ല. അപ്പോൾ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ആവില്ല. നമ്മളിത് കുറച്ച് ദിവസം സൂക്ഷിക്കാൻ കാരണം തന്നെ ഇപ്പോൾ എന്തായാലും അത്ര അധികം ആകുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം എന്തായാലും സൂക്ഷിക്കും. അല്ലെങ്കിൽ അപ്പോൾ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ ചെറിയ പൂക്കളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ ഗുണത്തിന് ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം പിന്നെ ഈ കടയുണ്ടല്ലോ, ഈ കടഭാഗം കളഞ്ഞെടുക്കാം. ബാക്കിയുള്ള ഭാഗം മാത്രം ഇതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മുടെ എല്ലാ ഇലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 50 ഇലയെക്കാട്ടിലും കൂടുതലുണ്ടായിരിക്കും അളവ്. അത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ വറുക്കേണ്ടത് അരിയാണ്. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ചൂട് കട്ടിയുള്ള നല്ല കനമുള്ള ചട്ടിയിൽ തന്നെയിട്ട് വറുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിലേക്ക് വറുക്കേണ്ടതാണ്. നല്ല കനമുള്ള ചീനച്ചട്ടി തന്നെ എടുക്കാൻ നമുക്ക് ആദ്യം നമ്മൾ വറുക്കുന്നത് അരി.
അരി ഇട്ട് കൊടുത്തു. അപ്പോൾ അരി ഞാൻ കഴുകിയതിന് ശേഷം ഒരു കിച്ചൺ ലെവലിലിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. വെയിലത്ത് വെച്ച് ഉണക്കൊന്നും ചെയ്തിട്ടില്ല. ഒരു ചെറിയൊരു തണവുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ ചെറിയ അടുപ്പിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ അടുപ്പിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അതൊന്ന് ഇപ്പോൾ ആ ഒരു തണവൊക്കെ പോയിട്ടുണ്ട്, ചൂടായി വന്നു. അപ്പോൾ ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലെടുത്ത് വേണം വറുക്കാൻ. ഇപ്പോൾ ചെറിയ അടുപ്പായ കാരണം അത്ര കുഴപ്പമില്ല. എന്നാലും നമ്മൾ മീഡിയം ഫ്ലെയിമിലെടുത്ത് വറുക്കാം. കുറച്ച് നേരം പിടിക്കും, അല്ലാതെ പെട്ടെന്ന് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അരി കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇലയും നമ്മൾ തിന്നാണ് ഇലയും കരിഞ്ഞു പോകും. ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കും. അപ്പോൾ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ജീരകത്തിന് അത്യാവശ്യം ഒരു തണവൊക്കെ ഉണ്ട്. അപ്പോൾ ആ തണവ് പോകുന്നത് വരെ നമ്മൾ ഇങ്ങനെ അത്യാവശ്യം ഫ്ലെയിമിൽ തന്നെ ഇടുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിടുക. ഇല ഇട്ടതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്താൽ മതി. കുരുമുളകും ഇട്ട് കൊടുത്തിട്ടാണ്. കുരുമുളകും കഴുകിയതാണ്. നമ്മളിത് നന്നായിട്ട് വറുത്തെടുക്കുമ്പോൾ അരിയുടെ വറവെന്ന് പറഞ്ഞാൽ അറിയാലോ, അരിങ്ങനെ വറുത്ത് അതിൻ്റെ ഒരു പാകമായി വരുമ്പോൾ നല്ല പൊട്ടിത്തെറിച്ച് ആ ഒരു ഇത് വരും. അത് ഞാൻ കറക്റ്റ് ആ പാകമാകുമ്പോൾ ഞാൻ പറയാം. ഒന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമ്മൾ ഇലയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു അരിയുടെ ഒരു തണുപ്പൊക്കെ പോയി നല്ല ചൂട് വന്നിട്ടുണ്ട്. നമുക്ക് ഇലയിട്ട് കൊടുക്കാം. അപ്പോൾ ഇലയിടുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാം കേട്ടോ. കാരണം നമ്മൾ വെക്കാത്ത സമയമാണ്. അപ്പോൾ നമ്മൾ ജീരകം ഉണ്ടെങ്കിൽ കരിഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ എല്ലാ ഇലയും ഇട്ട് കൊടുത്തു. ഇനി നമ്മളതുപോലെ തന്നെ നിർത്താതെ തന്നെ ഇളക്കി കൊടുക്കുക. ഇല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നമുക്ക് ആക്കാൻ. കാരണം ഇത് ചെറിയ എടുപ്പാണല്ലോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അടിയിൽ നമ്മുടെ അരിയൊക്കെ ഇങ്ങനെ പൊട്ടുന്ന ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വരുമ്പോൾ ഇതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി വരണം. അതായത് ഇലയിലുള്ള ആ ഒരു ജലാംശമില്ല, അത് പോയി കിട്ടണം. അതുവരെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നേരമൊക്കെ 10 മിനിറ്റിലധികം നേരം ആയിട്ടുണ്ട്. നമ്മളിത് മീഡിയം ഫ്ലെയിമിലും പിന്നെ നമ്മൾ ഏകദേശം നോക്കിയൊക്കെ കുറച്ചൊക്കെ നോക്കി ഇടയ്ക്കൊന്ന് ഫ്ലെയിം കൂട്ടുക, പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ കണ്ടില്ലേ അരിമണി ഇത് കണ്ടില്ലേ ഇതുപോലെ അങ്ങനെ ഈ കളറിൽ വരും. അപ്പോഴാണ് കറക്റ്റ് പാകം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇല പിടിച്ച് നോക്കിയാൽ ഇത് കണ്ടില്ലേ ഇതുപോലെ പൊടിഞ്ഞു പോകും. ഇതിൽ ഒട്ടും വെള്ളമില്ല, ഇതെല്ലാം പൊടിഞ്ഞു പോകും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. നമുക്ക് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇനി ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ കൽക്കണ്ടും ചേർത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിവിടെ വലിയ കൽക്കണ്ടാണല്ലോ. അപ്പോൾ ആ കൽക്കണ്ടം ഒന്ന് ചെറുതായിട്ട് ഇടിച്ച് ചെറുതായിട്ട് പൊടിച്ച് അതിന് ശേഷം മിക്സിക്കാരനകത്ത് ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കും. ഇത് ചൂടാറട്ടെ. ഇപ്പോൾ നമ്മൾ അത് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തതാണിത്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ബാക്കി ഒന്നും കൂടി പൊടിച്ചതിന് ശേഷം അരിച്ചെടുക്കാം. മാക്സിമം എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും വറുത്തിട്ടുണ്ട് ചിങ്ങി നമുക്ക് അരിച്ചെടുക്കുമ്പോൾ ഒന്നും അങ്ങനെ അധികം കിട്ടില്ല. പിന്നെ ഇനി ആ കൽക്കണ്ടത്തിൻ്റെ ആ ഒരു തരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമുക്കിതൊന്ന് അരിച്ചെടുത്ത് നോക്കാം. അപ്പോൾ നമ്മളത് അരിച്ചെടുത്തപ്പോൾ നമുക്കത് ആകെ കൂടി ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നന്നായി പണിയെടുത്താൽ പൊടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആടിലോടൊക്കെ പൊടി തയ്യാറായിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തേൻ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ അവർ ശിരസിൽ കയറാൻ സാധ്യതയുണ്ട് പൊടിയാവുമ്പോഴേ. അപ്പോൾ അത് പ്രശ്നമാവും. അപ്പോൾ അത് കാരണം നമ്മൾ തേൻ ചേർത്ത് കൊടുക്കുക. വലിയവർക്കാണ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല